ഒരു മങ്കി ഇരിക്കുന്നുണ്ടോ? മങ്കി ഇതേ വരുന്നു പറഞ്ഞോ. അവിടെ ഉണ്ട് വേണ്ടാ. ആ ദേ നോക്കുന്നുണ്ട് കണ്ടോ? മങ്കി നോക്കുന്നുണ്ടോ? മങ്കി ഇത് നോക്ക്. ഇപ്പം കാണുന്നത് വെച്ചാൽ ഇവിടുത്തെ കഫറ്റീരിയാണ്. ഞങ്ങളിവിടെ ഇപ്പം എത്തിയെന്ന് വെച്ചാൽ ഒരു 2-2:30 ഉച്ചയ്ക്ക് 2-2:30 അപ്പോൾ ഇവിടെ അടുത്ത് വേറെ ഹോട്ടൽസ് തീരെ കുറവാണ്. അപ്പം ഇവിടെ ഇപ്പോൾ വെജിറ്റേറിയൻ ഫുഡാണ് നമുക്ക് കിട്ടിയത്. വേറെ നോൺ വെജ് ഐറ്റംസ് ഉണ്ടായിരുന്നില്ല. വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ റൈസ്, സാമ്പാർ, മോര് അതുപോലുള്ള ഐറ്റംസ്. ബെറ്റർ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഓക്കെ, ജസ്റ്റ് ഓക്കെ. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 50 രൂപയാണ് എൻട്രൻസ് ഫീസ്. ഈ കാണുന്നതാണ് എൻട്രൻസ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇനി കയറിയിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മളിവിടെ കയറിയപ്പോൾ തന്നെ മഴ കേട്ടോ. പക്ഷേ നോക്കൂ, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. നോക്ക്. ഹലോ, പോയി നോക്കണോ? പോയി ഇതാണിപ്പം നമ്മൾ നിൽക്കുന്ന സെറ്റപ്പ്. നോക്ക്, ആഹാ നോക്ക്, അടിപൊളി. ഇത് കൊള്ളാം. ബട്ടർഫ്ലൈസ് ഉണ്ട് ചെറുതായിട്ട്, നോക്ക് ഇത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ ബട്ടർഫ്ലൈസ് കേട്ടോ. ഇവിടെ ഇരിക്കുന്നതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. കോമൺ ആയിട്ടുള്ള അതിൻ്റെ പേരെന്താ? കോമൺ മൈമാണ്. കാണിച്ചു തരാം. പക്ഷേ ഇവിടെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അയ്യോ, പേടിച്ചു പോയാ? എടാ പേടിച്ചു പോടാ, പേടിച്ചു പോയാൽ നോക്കതേ. അയ്യോ, അവനും പേടിച്ചു പോയി. എടാ ഞാൻ ഫാമിലി ആയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഈ കാടിൻ്റെ അകത്തോടെ നടപ്പില്ലേ, ഇത് കൊള്ളാം. വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ബാക്ക് സൈഡിൽ കാണാൻ കണ്ടോ, അതിൻ്റെ കാടിൻ്റെ അകത്തുള്ള ഈ വീടുകളുടെ സൗണ്ട് മാത്രം. ഓയ് ഓയ്
നല്ല മഴയായതുകൊണ്ട് ഒന്നിനും കണ്ടിട്ടില്ല, ബേർഡ്സിനൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ കാടിൻ്റെ അകത്തുള്ള നടപ്പില്ലേ, അത് എൻജോയ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അത് കൊള്ളാം. പാസ് 50 രൂപയാണ്, പിന്നെ പാർക്കിങ്ങിന് 10 രൂപ എടുക്കും. 50 രൂപയ്ക്ക് കാണാനുള്ളതുണ്ടാവും, പക്ഷേ ഇന്ന് ഇപ്പോൾ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. മഴ, പെട്ടെന്നൊരു മഴ പെയ്തു. പിന്നെ ഇവിടെ ഹോട്ടൽസൊക്കെ കുറവാണ്. ഇവ കഴിച്ചിട്ട് പുറത്തുനിന്ന്, അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ കോതമംഗലം, അവിടെ നിന്ന് കഴിച്ചിട്ടൊക്കെ വരുന്നതായിരിക്കും.